ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന +1 വിദ്യാർത്ഥികൾ ഒന്നടങ്കം കാത്തിരുന്ന ആ ഒരു വാർത്ത, സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. അതായത് +1 പരീക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. വളരെയധികം സന്തോഷത്തോടെയാണ് ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. +1 പരീക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. അതായത് ഈ മാസം 13-ാം തീയതി വരെ +1 പരീക്ഷ നടത്താൻ പാടില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം കേരളത്തിലെ കോവിഡ് സാഹചര്യം വളരെയധികം ഭീതിജനകമാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ഭീതി ഉയർത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ കോവിഡിന്റെ കാര്യത്തിലുള്ളത്. അതേപോലെ തന്നെ ഈ കോവിഡ് സാഹചര്യം ഒന്നും വിലയിരുത്താതെയാണ് ഇത്തരത്തിലൊരു തീരുമാനം നമ്മുടെ കേരള സർക്കാർ എടുത്തതെന്നും സുപ്രീം കോടതി പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ +1 പരീക്ഷ സ്റ്റേ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്തരം ഒരു വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 100% ഷ്യൂർ ആയിട്ടുള്ള അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള 100% സത്യമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സന്തോഷ വാർത്ത പെട്ടെന്ന് തന്നെ നിങ്ങൾ അറിയിക്കണം തോന്നി. അപ്പോൾ എന്തായാലും വീട്ടിലൊക്കെ കറണ്ട് ആയിരിക്കായിരുന്നു. ഇപ്പം എൻ്റെ മനസ്സിൽ കറണ്ട് വന്നു. കാരണം വീട്ടിൽ കറണ്ട് പോയ സമയത്തും നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു വാർത്ത വേഗം ലഭിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും +1 പരീക്ഷ സ്റ്റേ ചെയ്തിരിക്കുന്നു. നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും വിജയിച്ചിരിക്കുന്നു. +1 വിദ്യാർത്ഥികളുടെ ദിനമാണിത്. +1 പരീക്ഷ സ്റ്റേ ചെയ്തിരിക്കുന്നു. ഈ മാസം 13-ാം തീയതി വരെ പരീക്ഷ നടത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. ബൈ.